everyone, welcome back to civil engineering tutorials for you. Appa nammal stone masonry related cheedittulla technical terms okka padikkendai. Appa innathe class la nammal detailed aayita stone masonry ne pattiittana discuss cheynadu. Stones um mortar um use cheedittulla masonry work neyana nammal stone masonry ennu vilikkunnathu. Appa idu mainly nammal use cheynathu buildinginte foundation construct cheyana adhe pole floors, arches, walls, columns, retaining walls okka construct cheyan vendittana nammal stone masonry koodulayittu adopt cheynathu. അപ്പോൾ ഇത്തരം സ്റ്റോൺസ് എന്ന് പറയുന്നത് നേച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള റോക്സ് ആയിരിക്കും നമ്മൾ ഇവിടെ സ്റ്റോൺസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മൾ മേസണി വർക്കിന് യൂസ് ചെയ്യുന്ന സ്റ്റോൺസ് അതേപോലെ മോർട്ടാർസിനൊക്കെ കുറച്ച് പ്രോപ്പർട്ടീസ് സാറ്റിസ്ഫൈ ചെയ്യണം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റോൺസ് എന്ന് പറയുന്നത് അത് ഹാർഡ് ആൻഡ് ടഫ് ആയിരിക്കണം ആൻഡ് ഇറ്റ് ഷുഡ് ബി ഫ്രീ ഫ്രം ക്രാക്സ്, ഹോൾസ് ആൻഡ് ക്യാവിറ്റീസ്. പിന്നെ നമ്മൾ സ്റ്റോൺ സെലക്ട് ചെയ്യുമ്പോൾ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റോൺസിൻ്റെ അവൈലബിലിറ്റിയും പിന്നെ നെക്സ്റ്റ് അതിൻ്റെ ഇമ്പോർട്ടൻസ് ഓഫ് സ്ട്രക്ചറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റോൺസ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന സ്റ്റോൺസ് ആണ് ലൈം സ്റ്റോൺ, സാൻഡ് സ്റ്റോൺസ്, ഗ്രാനൈറ്റ്, മാർബിൾ ആൻഡ് ലാട്രൈറ്റ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് മോട്ടാറിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഏതർ സിമെൻറ്റ് കൊണ്ടുള്ള മോട്ടാറോ അല്ലെങ്കിൽ നമ്മൾ ലൈം വെച്ചിട്ടുള്ള മോട്ടാറോ ആണ് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം മിക്സ് എന്ന് പറയുന്നത് അത് യൂണിഫോം ആയിരിക്കണം. പിന്നെ നെക്സ്റ്റ് അതിൻ്റെ ഫാക്ടേഴ്സ് എഫക്റ്റിംഗ് ദ സെലക്ഷൻ ഓഫ് മോട്ടാർ എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രക്ചേഴ്സിന് എത്രത്തോളം സ്ട്രെങ്ത് വേണം, പിന്നെ അതിൻ്റെ കളർ ഏത് ടൈപ്പാണ്, പിന്നെ ദി ലോഡ് കമ്മിങ് ഓൺ ദ സ്ട്രക്ചേഴ്സ്, ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഏത് ടൈപ്പ് മോട്ടാർ സെലക്ട് ചെയ്യണമെന്ന് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റോൺ മേസൺറിനെ തന്നെ എഗെയിൻ നമ്മൾ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതാണ് റബിൾ മേസൺറി ആൻഡ് സെക്കൻഡ് വൺ ഈസ് അഷ്ലാർ മേസൺറി. അപ്പോൾ ഫസ്റ്റ് വൺ ആണ് റബിൾ മേസൺറി. അപ്പോൾ നമ്മൾ റബിൾ മേസൺറിയിൽ യൂസ് ചെയ്യുന്ന സ്റ്റോൺസ് എന്ന് പറയുന്നത് ഏതർ അൺഡ്രസ്ഡ് ആയിട്ടുള്ള സ്റ്റോൺസ് അല്ലെങ്കിൽ റഫ്ലി ഡ്രസ്ഡ് ആയിട്ടുള്ള സ്റ്റോൺസ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത്തരം സ്റ്റോൺസ് എന്ന് പറയുന്നത് അതിനൊരു യൂണിഫോം ആയിട്ടുള്ള തിക്നെസ് ഒന്നും ഇവിടെ ആവശ്യം വരുന്നില്ല. പിന്നെ അതിൻ്റെ സ്ട്രെങ്ത് മെയിനായിട്ടും ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ ക്വാളിറ്റി ഓഫ് മോട്ടാർ യൂസ്ഡ്, പിന്നെ നെക്സ്റ്റ് ആണ് നമ്മൾ എത്രത്തോളം ലോങ് ത്രോ സ്റ്റോൺസ് യൂസ് ചെയ്തിട്ടുണ്ട് അതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ സ്ട്രെങ്ത് ഡിറ്റർമിൻ ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് പ്രോപ്പർ ഫില്ലിംഗ് ഓഫ് മോട്ടാർ ബിറ്റ്വീൻ ദ സ്റ്റോൺ സ്പേസസ് ആൻഡ് ജോയിൻസ്, അതായത് നമ്മുടെ സ്റ്റോൺസിന് ഇടയിലുള്ള ആ ഒരു വോയിഡ്സ് ഒക്കെ എത്രത്തോളം മോട്ടാറുമായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട് എന്നതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ സ്ട്രെങ്ത് ഓഫ് റബിൾ മേസൺറി ഡിറ്റർമിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റബിൾ മേസൺറിനെ അഞ്ചായിട്ടാണ് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ ആണ് കോസ്ഡ് റബിൾ മേസൺറി, അൺകോസ്ഡ് റബിൾ മേസൺറി, ഡ്രൈ റബിൾ മേസൺറി, പോളിക്കണൽ മേസൺറി ആൻഡ് ഫ്ലിൻ മേസൺറി. ഇപ്പോൾ കോസ്ഡ് റബിൾ മേസൺറിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു പെർട്ടിക്കുലർ കോസസിലുള്ള സ്റ്റോൺസിനൊക്കെ ഈക്വൽ ആയിട്ടുള്ള ഹൈറ്റ് ആയിരിക്കും ഉണ്ടാവുക, പക്ഷേ അതിൻ്റെ സൈസസ് മേ ബി ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ ഓൾ ദ കോസസ് ഡു നോട്ട് ഹാവ് സെയിം ഹൈറ്റ്, അതായത് ഈച്ച് ലെയേഴ്സിനെ വിളിക്കുന്ന പേരാണ് കോസസ്. അപ്പോൾ ഓരോ കോസസിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹൈറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത്തരം കൺസ്ട്രക്ഷൻസ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത് പബ്ലിക് ബിൽഡിങ്സ്, അതേപോലെ അപ്പാർട്ട്മെൻറ്റ്സ്, റെസിഡൻഷ്യൽ ബിൽഡിങ്സ്, പിയേഴ്സ് ആൻഡ് ഓർഡിനറി ബ്രിഡ്ജസിലൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നെക്സ്റ്റ് ടൈപ്പാണ് അൺകോസ്ഡ് റബിൾ മേസൺറി. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഏറ്റവും ചീപ്പസ്റ്റ് ആൻഡ് റഫസ്റ്റ് ആയിട്ടൊരു ഉള്ള ഒരു മെത്തേഡാണ്. പിന്നെ ഇവിടെ യൂസ് ചെയ്യുന്ന സ്റ്റോൺസിനൊക്കെ ഡിഫറെൻറ്റ് സൈസും അതേപോലെ ഷെയ്പ്സും ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ ഡയറക്റ്റ്ലി കോറിയിൽ നിന്നും ഒബ്ടെയിൻ ചെയ്യുന്ന അൺഡ്രസ്ഡ് ആയിട്ടുള്ള സ്റ്റോൺസാണ് നമ്മൾ ഇവിടെ മെയിനായിട്ടും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അത്രയ്ക്കും എക്സ്പെൻസീവ് ആയിട്ട് വരത്തില്ല. പിന്നെ ഇവിടുത്തെ കോഴ്സസ് എന്ന് പറയുന്നത് ഓരോ സ്റ്റോൺസിൻ്റെ ഓരോ കോഴ്സസും നമ്മൾ റെഗുലർലി മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇവിടെ വരുന്നില്ല. പിന്നെ നമ്മൾ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ സമയത്ത് നമ്മൾ ലാർജസ്റ്റ് സ്റ്റോൺസ് ആയിരിക്കും ഫസ്റ്റ് പ്ലേസ് ചെയ്യുന്നത്. പിന്നെ വോയിഡ്സ് മാത്രം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ചെറിയ ചെറിയ സ്റ്റോൺസ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു മെത്തേഡിനെ നമ്മൾ ഫെർദർ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, റാൻഡം അൺകോസ്ഡ് റബിൾ മേസൺറി, സ്ക്വയർ അൺകോസ്ഡ് റബിൾ മേസൺറി. റാൻഡം അൺകോസ്ഡ് റബിൾ മേസൺറിയിൽ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ്ലി അൺഡ്രസ്ഡ് സ്റ്റോൺസ് എടുക്കും, എന്നിട്ട് നമ്മൾ അവിടെ ഫോളിയേറ്റഡ് ആയിട്ടുള്ള പോർഷൻസ് അല്ലെങ്കിൽ ഡീഗ്രേഡ് ആയിട്ടുള്ള പോർഷൻസ് ഒക്കെ നമ്മൾ മേസൺസ് ഹാമർ വെച്ച് റിമൂവ് ചെയ്തിട്ട് നമ്മൾ അതിന് അക്കോർഡിംഗ് ടു സൈസസ് ഫസ്റ്റ് നമ്മൾ ലാർജ് സൈസുള്ള സ്റ്റോൺസ് ക്വിൻസ് ആയിട്ട് പ്ലേസ് ചെയ്യും. ഇങ്ങനെ എന്തിനാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു സ്ട്രക്ചറിൻ്റെ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൈസിനനുസരിച്ച് നമ്മൾ ആ ഒരു ബെഡിങ് പ്ലെയിൻ കൺസ്ട്രക്ട് ചെയ്തെടുക്കുന്നത്. സ്ക്വയർ അൺകോസ്ഡ് മേസൺറിയിൽ നമ്മൾ മെയിലി സ്റ്റോൺസിനെയൊക്കെ ഒരു റഫ്ലി സ്ക്വയർ ഷേപ്പിലോട്ട് കൺവേർട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ ആ ഫേസിംഗ് ആയിട്ട് കൊടുക്കുന്ന സ്റ്റോൺസ്, അതായത് എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു അത്തരം സ്റ്റോൺസിനെ നമ്മൾ ഹാമർ ഡസ്ഡ് ആയിട്ടുള്ള ഫിനിഷിങ് കൊടുക്കും. ഇവിടെയും നമ്മൾ ലാർജ് സ്റ്റോൺസ് തന്നെയായിരിക്കും നമ്മൾ ക്യുൻസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബെഡിങ് പ്ലെയിൻ കൺസ്ട്രക്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഇവിടെ നമ്മൾ ആ ചെറിയ ചിപ്സ് പോലത്തെ ആ സ്റ്റോൺസ് നമ്മൾ യൂസ് ചെയ്യത്തില്ല.
അപ്പോൾ നെക്സ്റ്റ് ടൈപ്പാണ് പോളിഗണൽ റബിൾ മേസൺറി. അപ്പോൾ ഫിഗറിൽ കാണുന്നത് പോലെ തന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന സ്റ്റോൺസ് ചെറിയ ചെറിയ ഇറഗുലർ പോളിഗൺസ് ആയിട്ടായിരിക്കും നമ്മൾ ഷേപ്പ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസിങ്ങിൽ നമ്മൾ സ്റ്റോൺസ് പ്ലേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം വെർട്ടിക്കൽ ജോയിൻസ് പ്രിവെൻറ്റ് ചെയ്യുന്ന തരത്തിലായിരിക്കും നമ്മളിവിടെ സ്റ്റോൺസിനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇവിടെ ഇത്തരം സ്റ്റോൺസിൻ്റെയൊക്കെ വോയിഡ്സ് ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോൺസിൻ്റെ തന്നെ ചിപ്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. റബിൾ മേസൺറിയിൽ വരുന്ന ഫോർത്ത് ടൈപ്പാണ് ഫ്ലിൻഡ് റബിൾ മേസൺറി. അപ്പോൾ നമ്മളിത് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് ഏറ്റവും കൂടുതലും ഫ്ലിൻഡ് അവൈലബിൾ ആയിട്ടുള്ള പ്ലേസസിലായിരിക്കും. അപ്പോൾ ഫ്ലിൻഡ് എന്താണെന്ന് വെച്ചാൽ സ്മാൾ നോഡ്യൂൾസ് ഓഫ് സിലിക്കനെയാണ് നമ്മൾ ഫ്ലിൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇവ ഭയങ്കര ഹാർഡായിരിക്കും, ബട്ട് അത് ബ്രിട്ടിൽ നേച്ചറായിരിക്കും. അതായത് അതിന് കൂടുതലായിട്ട് പൊടിഞ്ഞു പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്തരം ഫ്ലിൻസിൻ്റെ സൈസ് എന്ന് പറയുന്നത് 8 to 15 centimeter റേഞ്ചിലായിരിക്കും. പിന്നെ അവയുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് 15 to 30 centimeter ലോങ് ആയിരിക്കും അവയുടെ ലെങ്ത്ത്. അപ്പോൾ നമ്മുടെ റബിൾ മേസൺറിയിൽ വരുന്ന ലാസ്റ്റ് കാറ്റഗറിയാണ് ഡ്രൈ റബിൾ മേസൺറി. അപ്പോൾ ഈ ഒരു കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ മോട്ടാർ യൂസ് ചെയ്യില്ല. അപ്പോൾ അത്തരം കൺസ്ട്രക്ഷനെയാണ് നമ്മൾ ഡ്രൈ റബിൾ മേസൺറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്മാൾ സ്പേസസ് ഒക്കെ ഫിൽ ചെയ്യുന്നത് ചെറിയ ചെറിയ സൈസിലുള്ള സ്റ്റോൺസ് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മളിവിടെ സ്പേസൊക്കെ ഫിൽ ചെയ്യാൻ കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ എർത്ത് ആൻഡ് ഡാംസ് അതേപോലെ കനാൽ സ്ലോബ്സിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന പിച്ചിങ് കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ഒരു മേസൺറി വർക്ക് അഡോപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റോൺ മേസൺറിയുടെ രണ്ടാമത്തെ ക്ലാസിഫിക്കേഷനാണ് അഷ്ലാർ മേസൺറി. അപ്പോൾ നമ്മൾ മുന്നേ റബിൾ മേസൺറിനെ പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ യൂസ് ചെയ്യുന്ന സ്റ്റോൺസ് എന്ന് പറയുന്നത് അൺഡ്രസ്സിങ് ആയിട്ടുള്ള സ്റ്റോൺസ് ആയിരുന്നു, അല്ലെങ്കിൽ റഫ്ലി ഡ്രസ്സിങ് ചെയ്തിട്ടുള്ള സ്റ്റോൺസ് ആയിരുന്നു നമ്മൾ അവിടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ അഷ്ലാർ മേസൺറിയിലോട്ട് വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഡ്രസ്സിങ് ചെയ്തിട്ടുള്ള യൂണിഫോം സ്റ്റോൺസ് ആയിരിക്കും നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സ്റ്റോൺസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഫൈൻ ആൻഡ് യൂണിഫോം ആയിട്ടുള്ള ജോയിൻസ് ഫോം ചെയ്യും. ഈ ഒരു ജോയിൻസിൻ്റെ സൈസസ് എന്ന് പറയുന്നത് 3 mm ആ ഒരു റേഞ്ചിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്ന സ്റ്റോൺസ് എന്ന് പറയുന്നത് മസ്റ്റ് ബി ഇൻ പ്രൊപ്പോർഷൻ വിത്ത് ദ തിക്നെസ് ഓഫ് ദ വാൾസ്. തിക്നെസ് ഓഫ് ദ വാൾസിന് പ്രൊപ്പോർഷൻ ആയിട്ടായിരിക്കും നമ്മളിവിടെ യൂസ് ചെയ്യുന്ന സ്റ്റോൺസിൻ്റെ സൈസ് വരുന്നത്. അഷ്ലാർ മേസൺറി ഫേദർ അഞ്ചായിട്ടാണ് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. അഷ്ലാർ ഫൈൻ മേസൺറി, അഷ്ലാർ ബ്ലോക്ക് ഇൻ കോസ്, അഷ്ലാർ ഷാംഫേർഡ് മേസൺറി, അഷ്ലാർ റഫ് ടൂൾഡ് മേസൺറി, റോക്കർ കോറി ഫേസ്ഡ് മേസൺറി. അപ്പോൾ ഇതിലെ ഫസ്റ്റ് വണ്ണാണ് അഷ്ലാർ ഫൈൻ മേസൺറി. അപ്പോൾ ഈ ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലിയാണ്. എന്താ കോസ്റ്റ്ലി ആവാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ യൂസ് ചെയ്യുന്ന സ്റ്റോൺസ് എന്ന് പറയുന്നത് ഡ്രസ്സിങ് കഴിഞ്ഞിട്ടുള്ള യൂണിഫോം സൈസ് ആൻഡ് ഷേപ്പ് ആയിട്ടുള്ള റെക്ടാങ്കുലർ ഷേപ്പിലുള്ള സ്റ്റോൺസ് ആയിരിക്കും നമ്മളിവിടെ കോമൺലി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഷേപ്പ് പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒബ്ടെയിൻ ചെയ്യാം യൂണിഫോം ആൻഡ് ഷാർപ്പായിട്ടുള്ള ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ ജോയിൻസ് ആയിരിക്കും നമുക്ക് ഇവിടെ ഒബ്ടെയിൻ ചെയ്യുന്നത്. രണ്ടാമത്തെ ടൈപ്പാണ് അഷ്ലാർ റഫ് മേസൺറി. അപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്ന സ്റ്റോൺസ് എന്ന് പറയുന്നത് ചിസൽ ഡ്രസ്സിങ് കഴിഞ്ഞിട്ടുള്ള സ്റ്റോൺസ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഫേസ് ഓഫ് ദ സ്റ്റോൺസിൽ നമ്മൾ ടൂൾസുകൾ യൂസ് ചെയ്തിട്ട് അതിൻ്റെ സർഫസസ് റഫ് ആയിട്ട് എടുക്കും. എന്നിട്ട് ആഫ്റ്റർ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഒരു 25 mm വിഡ്ത്തുള്ള സ്ട്രിപ്സും കൂടാതെ പ്രൊവൈഡ് ചെയ്യും. ഇനി നെക്സ്റ്റ് ആണ് റോക്ക് ആൻഡ് കോറി ഫേസ്ഡ്. അപ്പോൾ ഈ ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡിലും നമ്മുടെ മുന്നേ പറഞ്ഞിട്ടുള്ള റഫ് ടൈപ്പിൽ പോലെ തന്നെ ഒരു പെരിമീറ്ററിന് ചുറ്റും ഒരു 25 mm വിഡ്ത്തിൽ നമ്മളൊരു സ്ട്രിപ്സ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ചിസൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത്തരം ഒരു അറേഞ്ച്മെൻ്റ് അവിടെ ചെയ്യുന്നത്. പിന്നെ റിമൈനിങ് പോർഷൻ എന്ന് പറയുന്നത് അത് നമുക്ക് എങ്ങനെയാണ് കോറിയിൽ നിന്നും സ്റ്റോൺസ് കിട്ടുന്നത് ആ ഒരു ഫോമേറ്റിൽ തന്നെ നമ്മൾ റിമൈനിങ് പോർഷൻ അവിടെ പ്ലേസ് ചെയ്ത് കൊടുക്കും. ഏതര നമ്മളതിനെ ഫൈൻ ആക്കത്തൂല, അതേപോലെ റഫ് ആക്കത്തൂല. എങ്ങനെയാണോ കോറിയിൽ നിന്നും നമുക്ക് ഒബ്ടെയിൻ ചെയ്യുന്നത് അതേപോലെ അവിടെ റിമൈൻ ചെയ്ത് വെക്കും. ഇനി ഫോർത്ത് കാറ്റഗറിയാണ് അഷ്ലാർ ബ്ലോക്ക് ഇൻ കോസ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് കോമ്പിനേഷൻ ഓഫ് അഷ്ലാർ മേസൺറി ആൻഡ് റബിൾ മേസൺറി ആണ്. അതായത് നമ്മുടെ ഫേസ് ഓഫ് ദി വാൾസിൽ കൂടുതലായിട്ട് നമ്മൾ അഷ്ലാർ കോസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുക. അവിടെ യൂസ് ചെയ്യുന്ന സ്റ്റോൺസ് ചെയ്ത് റഫ് ടൂളിങ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഡ്രസ്സിങ് ചെയ്തിട്ടുള്ള സ്റ്റോൺസ് ആയിരിക്കും നമ്മൾ ഫേസ് വാൾസിൽ യൂസ് ചെയ്യുന്നത്. നേരെ മറിച്ച് ബാക്ക് വാൾസിലാണ് നമ്മൾ റബിൾ മേസൺറി പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അഷ്ലാർ മേസൺറിയിൽ വരുന്ന ലാസ്റ്റ് കാറ്റഗറിയാണ് അഷ്ലാർ ഷാംഫേർഡ് മേസൺറി. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ഈ ഒരു ഫിഗറിൽ കാണുന്നത് പോലെ തന്നെ കുറേ സ്ട്രിപ്സുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു സ്ട്രിപ്സുകളുടെ എഡ്ജസ് എല്ലാം ഇതർ നമ്മൾ ഷാംഫറിങ് ചെയ്യും അല്ലെങ്കിൽ ബെബലിങ് ചെയ്യും. അപ്പോൾ ബെബലിങ് ചെയ്യുന്ന ആംഗിൾ എന്ന് പറയുന്നത് 45 degrees, പിന്നെ ബെബലിങ് ഡെപ്ത് എന്ന് പറയുന്നത് 25 mm ആയിരിക്കും.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്റ്റോൺ മേസൺറിയുടെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.